പ്രിയപ്പെട്ടവരെ എന്ന് ഞാൻ പറയാം. പ്രിയപ്പെട്ടവരെ നമസ്കാരം അല്ലേ? ഓക്കെ. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എൻ്റെ പ്രിയ സുഹൃത്തായ അജുവും സരിതയും ജഗ്ഗു. അപ്പോൾ അജു എന്നെ പലപ്പോഴും വിളിച്ചിട്ടുണ്ട് ഈ പ്രോഗ്രാമിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇന്നാണ് ഒത്തു വന്നത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് അജുവിനെ സംബന്ധിച്ചും അജുവിൻ്റെ ചാനലിനെ സംബന്ധിച്ചും. അതായത് 1,00,000 സബ്സ്ക്രൈബേഴ്സ് അല്ലേ ക്രോസ് ചെയ്തു. അപ്പോൾ യൂട്യൂബ് കൊടുക്കുന്ന സിൽവർ പ്ലേ ബട്ടൺ അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്യാം. സിൽവർ ഇത് കഴിഞ്ഞാൽ അടുത്ത ഏതാണ്? അടുത്തെന്താ? അത് എത്രയാണോ? 10 ലക്ഷം. ഇനി 10 ലക്ഷം. അപ്പോഴും പെട്ടെന്നാവും അല്ലേ? പെട്ടെന്നാവും. അപ്പൊ ആദ്യം നമുക്ക് സിൽവർ കഴിഞ്ഞിട്ട് ഗോൾഡ്. ഓക്കെ. അപ്പൊ സിൽവർ വരട്ടെ. സിൽവർ ഇവിടെ അമ്മയുടെ അമ്മന്റെ ഇവിടെ അല്ലേ? ഈ വില ഉണ്ടോ? അപ്പൊ റെഡി അല്ലേ? റെഡി അല്ലേ? എടുത്തോളൂ. യെസ് അമ്മ. ഇനി അതിൻ്റെ ഉള്ളിൽ നിൽക്കണ്ട. ഇതെടുക്കാം. ഇതെടുത്ത് നോക്കാം. യെസ്. ഇതാണ് Aju'S World, the real life lab for passing 1 lakh subscribers YouTube. Okay, congratulations. Okay, ready? എല്ലാവരും ഉണ്ട്. അജുവിന്റെ ചേട്ടന്റെ ഭാര്യമാരും അനിയന്റെ ഭാര്യമാരും എല്ലാവരും ഉണ്ട്. കുട്ടികളൊക്കെ കൂടിയിട്ട് ടോട്ടലി 26 പേര്. ഓക്കെ. നല്ല ലൊക്കേഷനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ. അടുത്ത പരിപാടി അടുത്ത ഭക്ഷണം ഉണ്ടാക്കി. ഇപ്പൊ നമ്മുടെ യൂട്യൂബ് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്തു. കണ്ടില്ലേ എല്ലാവരും? ഇതാണ് സാധനം. ഒരു യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യത്തെ വലിയൊരു അംഗീകാരം ഈ യൂട്യൂബിൽ നിന്ന് ഈ സിൽവർ പ്ലേ ബട്ടൺ കിട്ടുക എന്നുള്ളതാണ്. അത് കിട്ടിയാൽ ഇതിൻ്റെ എല്ലാത്തിനും ക്രെഡിറ്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് കേട്ടോ. തീർച്ചയായിട്ടും. അപ്പോൾ അവരോട് ഉള്ള നന്ദി അവകാശപ്പെട്ടതാണ്. അപ്പോൾ അവരോടുള്ള നന്ദി, നിങ്ങളോടുള്ള നന്ദി നമുക്ക് എത്രമാത്രം പറഞ്ഞാലും മതിയാവില്ല കേട്ടാ. പിന്നെ ഇതിലിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പേര് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ചെറിയ, അതായത് നമ്മുടെ ഈ വീട്ടുകാരെ എല്ലാവരും കൂടിയിട്ട് ഒരു ഉച്ചഞ്ഞൊരു കാപ്പി പരിപാടിയാണ് വെച്ചോണത്. അതായത് നമുക്കിത് മുന്നേ ഏത് ഡേറ്റ് ആണെന്നൊന്നും തീരുമാനമായി ഉണ്ടായിരുന്നില്ല. അത് അന്ന് തന്നെയാണ് ഉറപ്പായത്. അന്നാണ് നടത്തണമെന്നുള്ളത്. അപ്പം നമ്മളൊരു ലഘുഭക്ഷണമാണ് തയ്യാറാക്കിയത്. ഒരു 3:30-4 മണി ഉച്ചതിരിഞ്ഞിട്ട് ഒരു 3:30-4 മണി നേരത്താണ് അൺബോക്സിംഗ് ഒക്കെ ചെയ്തത്. അപ്പോൾ ഫുഡ് റെഡിയാക്കി എന്ന് പറയുന്നത് കൊള്ളി പുഴുങ്ങിയതും തലേദിവസം മീൻ വാങ്ങിച്ചിട്ട് മീൻ കൂട്ടാൻ വെച്ചു. വറ്റ, പിന്നെ ഒരു പച്ചമുളക് ചമ്മന്തിയും കട്ടൻ ചായ, പിന്നെ കൊള്ളി. അപ്പൊ ഇതിന് ശേഷം അതിന്റെ വീഡിയോ കാണിക്കുന്നത്. പിന്നെ വീട്ടുകാർ ഉണ്ടാക്കിയതും അത് കഴിക്കണതൊക്കെ കാണാം. കഴിക്കണത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടില്ല. അതെ, അത് നമ്മൾ മുന്നേ വീട്ടുകാർ മുഴുവൻ കാണിച്ചിട്ടില്ല. കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഞങ്ങളുടെ വീട്ടുകാരൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ വീട്ടുകാരെന്ന് പറയുന്നത് നമ്മളിവിടെ 6 ചേട്ടനനിയന്മാർ ഒരു കോമ്പൗണ്ടിലാണ് താമസിക്കണേ. ചേട്ടൻ 5ാമത്തെയാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കാണണം, പരിചയപ്പെടണം എന്നുണ്ടെങ്കിൽ ജഗ്ഗുവിന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ വീഡിയോ ഉണ്ട്. അത് അതിന് എല്ലാവരും ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടാ. കണ്ടാൽ മതി. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയേട്ടൻ ഉണ്ടായിരുന്നില്ല. ഇത് പേട ദിവസമായിരുന്നു. അപ്പം അല്ലൻ ചേട്ടൻ ഉണ്ടായിരുന്നില്ല. അല്ലൻ ചേട്ടനൊക്കെ പണിയുണ്ടായിരുന്നു. വലിയേട്ടൻ ഉണ്ടായിരുന്നില്ല. കാജു ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 3-4 പേരുണ്ടായിരുന്നില്ല. പിന്നെ തുന്തുരു ഇല്ല, എൻ്റെ അനിയനില്ല. തുന്തുരു പോയിട്ടാ. ഞാൻ നിങ്ങളോട് പറയാൻ മറന്നില്ലേ.
അവനിപ്പോൾ 1 മാസത്തിലധികമായി അവൻ ദുബായിലേക്ക് തന്നെ തിരിച്ചു പോയി. അവിടെ അറ്റ്ലാന്റിസിൽ തന്നെ അവൻ അവിടെ ഒരു വേക്കൻസി വന്നപ്പോൾ അവിടെ നിന്ന് അവർ ചോദിച്ചു താല്പര്യമുണ്ടോ വരാമെന്ന്. അപ്പം അങ്ങനെ അവൻ പോയി. അപ്പം അവനും ഇല്ല, അങ്ങനെ കുറച്ച് പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ കൂടെ കിട്ടിയ സാധനങ്ങൾ കാണിച്ചില്ലേ, കൂടെ കിട്ടിയ സാധനങ്ങൾ അത് അറിഞ്ഞൂടെ. കുറെ പേരെ പ്ലേ ബട്ടൺ അൺബോക്സിംഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ്. ഈ യൂട്യൂബിന്റെ CEO സൂസൻ അയച്ചിട്ടുള്ള ഒരു സംഭവം, അതായത് നമുക്ക് കൺഗ്രാജുലേഷൻ ഒക്കെ പറഞ്ഞതുകൊണ്ട് ഉള്ളൊരു സാധനം. പിന്നെ ഈ പ്ലേ ബട്ടൺ അയക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഡാമേജോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവരെ അറിയിക്കാനായിട്ട്, നമ്മുടെ കംപ്ലൈന്റ് അറിയിക്കാനായിട്ടുള്ള ഒരു ഇമെയിൽ ID ഒക്കെ ആയിട്ടൊരു സംഭവം. സാധനങ്ങളൊക്കെ ഈ ബോക്സിൽ ഉണ്ടായിരുന്നു. കൂടുതലൊന്നും പറയണില്ല. അപ്പൊ ഇനി ഇത് അവസാനിക്കുമ്പോ ഉണ്ടാക്കുന്നതിലേക്കും ഒക്കെ പോവാൻ നമുക്ക് കഴിക്കണേലും നന്ദി നമസ്കാരം പറയുന്നില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ പറഞ്ഞോ ശരി, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങള് നന്ദി പറയാണ് കേട്ടാ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മളുടെ വ്യൂവേഴ്സിനും ഒക്കെ നന്ദി. നമ്മള് ഇതിലാണ് 3 കിലോ വറ്റ വെക്കാൻ പോണട്ടാ. വറ്റ ഇതിലേക്കാളും ഒരു കുറച്ചുകൂടി വലിപ്പമുള്ള പറ്റിനേട്ടാ. അപ്പൊ നമ്മള് നമ്മുടെ അച്ഛൻ ഉണ്ടാക്കിയ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതിൽ തീ കത്തിച്ചു, പാത്രം വെച്ചു. ഇതാണ് 3 കിലോ വറ്റാട്ടാ. അത്രക്ക് വലിപ്പമുള്ളതല്ല. നമ്മുടെ പാത്രം ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 150 വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇത്തിരി കൂടിയോന്നൊരു സംശയം. ഇതിലേക്ക് ഒരു 3/4 കിലോ സബോള ഇടാം. സബോളയ്ക്ക് നല്ല വിലയുണ്ട്, നോക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. അതായത് 3 കിലോ മീനിലേക്കുള്ള ഉപ്പിട്ടാ. ഒരു മുട്ടിപ്പല കിട്ടി കണ്ട, ഇരിക്കാനൊരു മുട്ടിപ്പല. ഇപ്പോൾ സബോള ഒരു പകുതിയേക്കാളും കൂടുതൽ വാടലായി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഒരു 10-20 മുളകുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ചൂനിയ മുളകാണ്, ആണ് ഈ വെള്ള. ഇതെന്തിനാണെന്നറിയോ? ഇത് ഇഞ്ചി വെളുത്തുള്ളി. അത് ഇഞ്ചി ഒരു വലിയ ഒരു 5-6 കഷ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു 10-25, ഒരു 1.5 കുടം. ഇത് രണ്ടും കൂടിയിട്ട് കുനുകുനുന്നനെയാക്കിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. ആ അടുപ്പിൻ്റെ വായ അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ചൂടാ, ഇവിടെ ഇരിക്കുമ്പോൾ ചൂടില്ല, മാറിയിരുന്നു. ഇത് 12 ടീസ്പൂൺ മുളക് പൊടി, 12 ടീസ്പൂൺ മല്ലിപ്പൊടി. ഒരു ചീഞ്ചട്ടിയിലേക്ക് ചൂടായ ചീഞ്ചട്ടിലേക്ക് ഇട്ടു. ഇതേ വെറുതെ ഒന്ന് വറുത്തിട്ടേ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അടി അടിക്കും. ഒന്ന് അരച്ചെടുക്കാം, ഒരു പേസ്റ്റ് പരിവാക്കിയിട്ട് എടുക്കാം. അപ്പൊ എന്താ വെച്ചാലേ ഇത് നേരിട്ട് ചേർക്കണേനേക്കാളും നല്ലൊരു കട്ടി കിട്ടും കൂട്ടാൻ. ചെറുതായിട്ട് മാറിയിട്ടാ ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റ് പരിവാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5-10 കതിര് വേപ്പില. ഇതൊക്കെ ഒരുവിധം വാടിക്കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ലെവലായി കണ്ട, നന്നായി വാടി. ഇതിലേക്ക് നമ്മുടെ മിക്സിയിൽ അരച്ചിട്ടുള്ള മിളകും മല്ലിയില്ലേ അതങ്ങോട്ട് ഇതിരിക്കാനിടാം. ഇതൊന്ന് കഴുകിയിട്ട് വീണ്ടും ഒഴിക്കണം നമുക്ക് കേട്ടോ. അത് പിന്നെ കഴുകാം. പിന്നെ മിളക് മല്ലിപ്പൊടി ഒന്ന് മൂക്കാൻ നിൽക്കണ്ടായിരുന്നു, നമ്മളത് മൂപ്പിച്ചിട്ടാണല്ലോ അരച്ചു കൊണ്ടുവന്നേ. വെറുതെ ഒന്ന് ഇതിൻ്റെ സബോളയൊക്കെ ഒപ്പം കിടന്നിട്ട് ഒന്ന് ഇതായാൽ മതി, ചൂടായാൽ മതി. ഇത് ഒരു പിടി കുടപ്പുളിന് കേട്ടാ. അത് കഴുകി വെള്ളത്തിലിട്ടാണ് അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. നമ്മുടെ ഇതൊക്കെ കഴുകിയിട്ടുള്ള വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി നന്നായി തീ കത്തിക്കുക, തിളക്കട്ടെ. ഉപ്പ് നോക്കി നോക്കി ചേട്ടാ. കുഴപ്പമില്ല ഉപ്പ്. ഇനി നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പം ഇതിലേക്കുള്ള ഉപ്പുള്ളോ? ആ ഇത് അല്ല ഇതിലേക്ക് മുന്നിക്ക് ഉണ്ട്. നല്ല കളറുണ്ട്.
കാണാനിപ്പോൾ തന്നെ നല്ല ഗ്ലാമർ. ഇത് തിളച്ചു തുടങ്ങി. നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങളുണ്ട് ഇടാം കേട്ടോ. മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കി ഒന്ന് എല്ലാവരും ആ ചാറിലാണ്ട് മുങ്ങി എടുക്കുന്ന രീതിയിലേക്ക് ആക്കാം. കുത്തി ഇളക്കണ്ട. ഇപ്പോൾ സമയമേ വൈകുന്നേരം 6:15 കണ്ടാ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഈ മീൻ വെച്ച് വയ്ക്കും ചട്ടിയിൽ. അപ്പോൾ നാളെ നമ്മുടെ പരിപാടി. അപ്പോൾ നാളെ ആകുമ്പോഴേക്കും ഈ സാധനത്തേക്ക് നന്നായി പുളിയും മിളകും ഒക്കെ എന്താ പറയുക ഉപ്പും ഒക്കെ ശരിക്കും ഇങ്ങോട്ട് പിടിച്ച് പിന്നെ എൻ്റെ ചട്ടിയിലിട്ട് ചോറ് കുട്ടി മഴയ്ക്ക് തിന്നണില്ലേ ഇടിമിന്നും. മീനിട്ടിട്ട് വെട്ടി തിളക്കി തുടങ്ങിയിട്ടാ. നന്നായി തിളക്കിട്ടാ. അടിയിൽ പിടിക്കുന്നില്ല. നമ്മുടെ ഉപ്പൊക്കെ ഇതിൽ കറക്റ്റാണ്. ചാറിന് ഇപ്പം അത്രയ്ക്ക് കണ്ട് കട്ടിയായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ ഇത്തിരി കൂടി കട്ടിയാവും. പിന്നെ ഈ കൂട്ടാനില്ലേ ഇപ്പോൾ സമയം ഇത് ആയി കഴിയുമ്പോൾ ഒരു 6:40 ഒക്കെ ആവും. അപ്പോൾ കാച്ചിൽ നമ്മൾ നാളെ കാലത്തെ കാച്ചുള്ളൂ. കാച്ചും ഉള്ളി കാച്ചും. ഉള്ളി കടുകൊക്കെ ഇട്ടിട്ട് കാച്ചും. അപ്പോഴാണ് ഇവരെ ഗ്ലാമർ ശരിക്കാണ്ട് വരാം. നന്നായി തിളക്കിൻ്റെ അല്പം സമയം കഴിഞ്ഞാൽ ഒന്ന് കുറുകും. അപ്പോൾ നമുക്ക് ഇത് ഇറക്കി വയ്ക്കാം. നമ്മുടെ മീൻ കൂട്ടാൻ പാകമായിട്ടാണ്. ഇതിനി നാളെ കാലത്ത് ഒന്നുകൂടി തിളപ്പിച്ചിട്ട് കാച്ചും. ഇറക്കാൻ പോകണം. വെളിച്ചെണ്ണ ഒഴിക്കണു. കടുകിടാൻ പോകണം. കടുക് പൊട്ടി കഴിഞ്ഞു. ഉള്ളി ഇടുന്നു. വിറകടുപ്പിലാകുമ്പോ എന്ത് പെട്ടെന്നാവണേ അല്ലേ. നോക്കി നിലയിൽ കരിയൂട്ടാ. ഉള്ളി മൂത്തുടങ്ങിയിട്ടാ. മൂത്ത് ഒരു വിധം ദേ അതിലേക്ക് വേപ്പലയും പിന്നെ വറ്റൽമുളക് ഇടുന്നു. ഇതായിട്ടാ. ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുണ്ട് അടുപ്പിൽ നിന്നിട്ട് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയില്ലേ ഇടാം. എന്നിട്ട് എങ്ങനെയാണ് മിക്സിങ് ആക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് തട്ടണം. കൂട്ടാൻ ആവശ്യത്തിന് കളറുണ്ട് കേട്ടാ. മുളകിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാച്ചിൽ കഴിഞ്ഞു. കൊള്ളി നമ്മുടെ പറമ്പിൽ നിന്നല്ല കേട്ടാ, വാങ്ങിച്ചാണ്. നമ്മുടെ വലിപ്പല്ല. കൊള്ളി നന്നാക്കൽ വേവിക്കാൻ പോണു. നമ്മളിതിലേക്ക് കല്ലുപ്പിടുന്നു. മഞ്ഞൾപ്പൊടി നമ്മൾ ഇളക്കണം. ഇതൊരു 3/4 വേവ് വേണ്ട കേട്ടാ. അത് കഴിഞ്ഞ് നമ്മളിതിനീട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇടിക്കും. തിളച്ചുടങ്ങി. സാധനം ഒരു 80% വേവായിട്ടാ. നമുക്ക് ഇത്ര മതി. ഇത് ഊറ്റിയെടുക്കാം. കൊള്ളി നമ്മൾ ഊറ്റി കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ കൊണ്ടു വെച്ചു. ഇതിനെ ഇടിക്കൊന്നും വേണ്ട. അതെ ഇതിങ്ങനെ നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റാവും. ഇനി ഇതിന്ന് ഇതിങ്ങോട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ട കേട്ടോ.